ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവവചനം നമ്മളോട് ഇങ്ങനെ ഇടപെടുന്നു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിന് 7-ാമത്തെ വാക്യം. യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ഇന്ന് പകൽക്കാലം നമ്മെ നോക്കിക്കൊണ്ട് നമ്മിൽ വ്യാപരിക്കുന്ന ജീവന്റെ തുടിപ്പിന്റെ ഉടയവൻ ആരാകുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ഉടയവനെ നന്ദിയോട് ജീവിപ്പാൻ തക്കവണ്ണമുള്ള ഒരവസരം നമ്മിൽ ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യകത ഈ നാളുകളിൽ ഉണ്ട് എന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തലുകളാണ് ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത്. നമ്മെ മണ്ണിൽ നിന്ന് എടുത്തു എന്ന് മാത്രമല്ല, നാം മണ്ണിലേക്ക് മടങ്ങേണ്ടവരാകുന്നു എന്നുള്ള വലിയ ചിന്തയോടുകൂടെ ഭയഭക്തിയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ പിതാവേ, നിന്റെ ദാസന് ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.